ഹലോ, ഗുഡ് ഈവനിങ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഉമ്മച്ചീസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചിക്കൻ്റെ ഒരു ഫ്രൈഡ് ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. കേരള ഫ്രൈഡ് ചിക്കൻ, KFC എന്ന് വിളിക്കാം. പക്ഷേ അതൊരു കെൻറ്റക്കി ഫ്രൈഡ് ചിക്കൻ അല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ KFC ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചിക്കൻ ഫ്രൈക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1 കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് വരിഞ്ഞ് വെച്ചിരിക്കുകയാണ്, മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ഉള്ളി ഒരു 150 ഗ്രാം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 4 കുടം, ഒരു വലിയ കഷ്ണം ഇഞ്ചി. കറിവേപ്പില ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, ഒരു 10 തണ്ടെങ്കിലും വേണ്ടി വരും. ഇനി നമുക്ക് വേണ്ട പൊടികൾ നോക്കാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് 1 ടേബിൾ സ്പൂൺ സാധാരണ മുളകും 2 ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലിയാണ്. ഞാൻ തന്നെ പൊടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ ഗരം മസാല. ഇതിൽ ഞാൻ പെരിഞ്ചീരകവും ഒരുമിച്ച് ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് ഈ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ നമുക്കൊന്ന് ചതച്ച് എടുക്കാം. ഇതിപ്പോൾ നല്ലോണം ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് ചിക്കനിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം തന്നെ ഈ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇടാം. എന്നിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരകം എല്ലാം കൂടെ ചേർന്ന ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. കുറച്ച് വെള്ളം, കുറച്ച് മതി, ഒരു 2 ടേബിൾ സ്പൂണോളം ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. സ്വല്പം കൂടെ ചേർക്കാം. ഇതപ്പോൾ അരപ്പ് എല്ലാം നല്ല ഒന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് പുരട്ടിയെടുക്കാം. ചിക്കനിട്ട് നമുക്ക് ചിക്കനെല്ലാം ഇട്ടിട്ടൊന്ന് എല്ലായിടത്തും നല്ലോണം പിടിക്കുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇറച്ചിയിൽ എല്ലായിടത്തും അരപ്പെല്ലാം നല്ലവണ്ണം പിടിച്ചിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് ഒരു മിനിമം 2 മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഞാൻ സാധാരണ ഓവർനൈറ്റാണ് വെക്കുന്നത്. അപ്പോൾ നല്ലോണം പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും പൊരിക്കുമ്പോൾ. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറായി. ഇപ്പോൾ ഇതിലെ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ 2 പാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് നോർമലായിട്ട് നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്യാനും പിന്നെ ഒന്ന് ഗ്രിൽ ചെയ്യാനും വെച്ചിട്ടുണ്ട്. എൻ്റെ ചെറിയ ആൾക്ക് കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണ്, അതുകൊണ്ട് അവന് ഗ്രിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലൊരു 1/2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് എല്ലായിടത്തും. നമുക്കിതിലേക്ക് ചിക്കൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ
ഗ്രിൽ ചെയ്യാനുള്ള ഇതിലേക്കും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് വീതിയുള്ള, അതായത് കട്ടിയില്ലാത്ത പീസാണ് ഞാനിത് ഇടുന്നത്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇതിൽ കിടന്ന് നല്ല ഒരു മണം വരും. നമുക്ക് ഗ്രിൽ ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഓൾമോസ്റ്റ് ആയി. ഇനി മറ്റേ സൈഡും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് ഈ ചിക്കനും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതൊക്കെ തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. ആയിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ എല്ലാത്തിനും നമുക്ക് തിരിച്ചിടാം. എല്ലാം ചിക്കനും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ഞാൻ ഗ്രിൽ ചിക്കനും ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എല്ലാ സൈഡും ഒന്ന് വേയുന്ന വിധത്തിൽ നമുക്ക് അത് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. അതുപോലെ ഒന്ന് ഇതിനെ എല്ലാ സൈഡും ഒന്ന് വേവണ്ടേ, അതിനുവേണ്ടി അങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇതിനെ ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആയോ നോക്കാം. ഒരു സൈഡ് നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനെയും നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നല്ലോണം ഒന്ന് വേവട്ടെ. ഉള്ളിലോട്ടൊക്കെ നല്ലോണം വെന്ത് കിട്ടണം. അതായത് കാലിൻ്റെ പീസൊക്കെ കുറച്ച് സമയം എടുക്കും വെന്ത് കിട്ടാൻ. ഗ്രിൽ ചിക്കൻ ഇപ്പം നല്ലോണം ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ അങ്ങ് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് കോരാം. ഓക്കെ, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ്. ഒന്ന് ട്രൈ ചെയ്യണേ. ആ കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ കോരിയെടുക്കുക. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ള ചിക്കനും കൂടെ പൊരിച്ചെടുക്കട്ടെ. ഇതുപോലെ കറിവേപ്പിലെല്ലാം ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്താൽ നല്ലതായിരിക്കും. നമ്മുടെ ടേസ്റ്റിയും ക്രിസ്പിയായ KFC റെഡി ആയിട്ടുണ്ട്. കെൻറ്റക്കി ഫ്രൈഡ് ചിക്കൻ അല്ല, കേരള ഫ്രൈഡ് ചിക്കനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വാച്ച് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുതേ. ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും.